ഹലോ ഫ്രണ്ട്സ്, ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ കോർഡിനേഷൻ കോമ്പൗണ്ടിൻ്റെ നോമൻക്ലേച്ചർ പഠിച്ചു. അപ്പോൾ നമ്മൾ കുറച്ച് എക്സാമ്പിൾസും കൂടെ ഡിസ്കസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ക്ലാസ്സിൽ നമ്മൾ അതിൻ്റെ എക്സാമ്പിൾസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ലിസൺ, ഒന്നാമത്തെ എക്സാമ്പിളാണ് സി ഒ എൻ എച്ച് ത്രീ ഫോർ ടൈംസ് സി എൽ എൻ ഒ ടു സി എൽ. ഇതൊരു കോർഡിനേഷൻ കോമ്പൗണ്ട് ആണ്. സി ഒ എൻ എച്ച് ത്രീ ഫോർ ടൈംസ് സി എൽ എൻ ഒ ടു സ്ക്വയർ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു സി എൽ. ഇതൊരു കോർഡിനേഷൻ കോമ്പൗണ്ട് ആണ്. ഇയാളുടെ പേര് നമ്മൾ എഴുതാൻ പോവാണ്. അപ്പൊ ഇയാളുടെ പേര് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കുക, ഇയാളുടെ ചാർജ് എന്താ? ചാർജ് ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇവിടെ ചാർജ് ഉണ്ടോ? ഇവിടെ ചാർജ് ഇല്ല. അതിനകത്ത് അർത്ഥം എന്താണ്? ഈ സ്പീഷീസ് എന്ന് പറയുന്നത് ന്യൂട്രൽ ആണ്, അതിന്റെ ചാർജ് സീറോ ആണ്. അല്ലെ, ന്യൂട്രൽ എന്ന് വെച്ചാൽ അതിന്റെ ചാർജ് സീറോ ആണ്. ഇനി ഇവിടെ നോക്കുക, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റത്തെ ആള് കാറ്റിയോൺ, രണ്ടാമത്തെ ആള് ആനിയോൺ. ഇവിടുത്തെ കാറ്റിയോൺ ആരാണ്? കോർഡിനേഷൻ സ്ഫിയർ ആണ്. ആനിയോൺ ആരാണ്? ക്ലോറിൻ കൗണ്ടർ അയോൺ ആണ്. ഓക്കെ, ഇനി നമ്മൾ മനസ്സിലാക്കുക, ഈ സ്പീഷീസ്, ഈ മൊത്തത്തിൽ കാറ്റിയോൺ കോർഡിനേഷൻ സ്ഫിയർ കാറ്റിയോൺ ആയിട്ടുള്ള, അയോണൈസേഷൻ സ്ഫിയർ ആനയോൺ ആയിട്ടുള്ള ഈ സ്പീഷീസിന്റെ ടോട്ടൽ ചാർജ് എത്രയാണ്? നമുക്കിവിടെ ചാർജ് ഒന്നും കാണുന്നില്ലല്ലോ. അപ്പൊ അതിന്റെ ചാർജ് എത്രയാണ്? സീറോ ആണ്. നിങ്ങൾ മനസ്സിലാക്കുക, കാറ്റിയോണിന്റെ ചാർജ് എന്താണ്? പോസിറ്റീവ്. ആനയോണിന്റെ ചാർജ് എന്താണ്? നെഗറ്റീവ്. കാറ്റിയോണിന്റെ ചാർജ് പ്ലസ് ആനയോണിന്റെ ചാർജ് എനിക്ക് എത്ര കിട്ടണം? സീറോ കിട്ടണം. ഓക്കെ, അപ്പൊ ഞാൻ നോക്കുകയാണ്, ആനയോൺ ആരാ? ക്ലോറിൻ ആണ്. ക്ലോറിന്റെ ചാർജ് എന്താ? നെഗറ്റീവ് വൺ ആണ്. അപ്പോ ആനയോണിന്റെ ചാർജ് എത്രയാണ്? നെഗറ്റീവ് വൺ ആണ്. ആനയോണിന്റെ ചാർജ് നെഗറ്റീവ് വൺ, നമുക്ക് ടോട്ടൽ ചാർജ് എത്ര കിട്ടണം? സീറോ കിട്ടണം. അപ്പോ ഈ കോർഡിനേഷൻ സ്ഫിയർ എന്ന് പറയുന്ന കാറ്റിയോണിന്റെ ചാർജ് എത്രയാവണം? ഇറ്റ് ഷുഡ് ബി പ്ലസ് വൺ. ഇറ്റ് ഷുഡ് ബി പ്ലസ് വൺ. അപ്പോ കാറ്റിയോണിന്റെ ചാർജ് നമുക്ക് കിട്ടി എത്രയാണ്? പ്ലസ് വൺ ആണെന്ന് കിട്ടി. ഇനി നമുക്ക് ഇവിടെ ഫസ്റ്റ് അറിയേണ്ടത് സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് എത്ര എന്നുള്ളതാണ്. അപ്പോ സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് അറിയണമെങ്കിൽ നമുക്കറിയാം സെൻട്രൽ മെറ്റൽ ആറ്റം എവിടെയാണുള്ളത്? കോർഡിനേഷൻ സ്ഫിയർ ആണ്. കോർഡിനേഷൻ സ്ഫിയറിന്റെ ചാർജ് എത്രയാണ്? പ്ലസ് വൺ ആണ്. അപ്പൊ ഞാൻ ഈസ് ഈക്വൽ ടു പ്ലസ് വൺ എന്ന് എഴുതണം. ഇനി സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് അല്ലെങ്കിൽ ചാർജ് എനിക്ക് അറിയോ? ഇല്ല, അതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ അതിന് ഞാൻ എക്സ് നിട്ടോ. ആരാണ് എക്സ്? സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ ചാർജ്, അതറിയില്ല. ഇനി എൻ എച്ച് ത്രീ എന്ന് പറയുന്നത് ആരാ? ന്യൂട്രൽ ലിഗാൻഡ് ആണ്. ന്യൂട്രൽ ലിഗാൻഡ് എന്ന് പറഞ്ഞാൽ എന്താ? ചാർജ് ഇല്ലാത്ത ലിഗാൻഡ്. അപ്പൊ ചാർജ് ഇല്ലാത്ത ലിഗാൻഡിന്റെ ചാർജ് എത്ര ആയിരിക്കും? സീറോ ആയിരിക്കും. അപ്പൊ ഇയാളുടെ നമുക്ക് കിട്ടി ഇയാളുടെ ചാർജ് ആണ് സീറോ. അപ്പൊ ഞാൻ പ്ലസ് 4 ഇൻറ്റു സീറോ, അവിടെ മെൻഷൻ ചെയ്യണ്ട, എന്നിരുന്നെങ്കിൽ ആ ഒരു ഫോർമുല ആയിട്ട് നമ്മൾ ചെയ്യണം. ഓക്കെ, ഇനി അടുത്തത് നോക്കണ്ട്, ക്ലോറിന്റെ ചാർജ് ആണ്. നമുക്കറിയാം ക്ലോറിന്റെ ചാർജ് എത്രയാണ്? നെഗറ്റീവ് വൺ ആണ്. എത്ര ക്ലോറിൻ ഉണ്ട്? ഒരു ക്ലോറിൻ ഉള്ളൂ. അപ്പൊ ഒരു ക്ലോറിന്റെ ചാർജ് എത്ര വരും? നെഗറ്റീവ് വൺ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പ്ലസ് നെഗറ്റീവ് വൺ. ഇനി എൻ ഒ ടു, എൻ ഒ ടുവിന്റെ ചാർജ് നമ്മൾ നേരത്തെ പറഞ്ഞു എത്രയാണ്? എൻ ഒ ടു മൈനസ് ആ എൻ ഒ ടുവിന്റെ ചാർജ് എത്രയാണ്? നെഗറ്റീവ് വൺ. ഓക്കെ, നെഗറ്റീവ് വൺ എന്നുള്ളതാണ്. അപ്പോ പ്ലസ് വൺ മോർ നെഗറ്റീവ് വൺ. ശ്രദ്ധിക്കുക, നമുക്ക് കാണേണ്ടത് കോർഡിനേഷൻ മീൻസ് സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ, സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ ചാർജ് അല്ലെങ്കിൽ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണണം. എങ്ങനെ കാണും? സെൻട്രൽ മെറ്റൽ ആറ്റം കാറ്റിയോൺ, സെൻട്രൽ മെറ്റൽ ആറ്റം കോർഡിനേഷൻ സ്ഫിയറിനകത്താണ് നിൽക്കുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് കാണേണ്ടത് സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആണ്. കാരണം നമുക്കറിയാം നോമൻക്ലേച്ചർ എഴുതുമ്പോൾ ബ്രാക്കറ്റിൽ നമ്മൾ ലാറ്റിൻ ലെറ്ററിൽ എന്ത് ചെയ്തു? ഓക്സിഡേഷൻ സ്റ്റേറ്റ് ചെയ്തു. അത് ആദ്യം കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ നോക്കണം സെൻട്രൽ മെറ്റൽ ആറ്റം എവിടെയാണ് നിൽക്കുന്നത്? സെൻട്രൽ മെറ്റൽ ആറ്റം നിൽക്കുന്നത് കോർഡിനേഷൻ സ്ഫിയർ ആണ്. അപ്പൊ കോർഡിനേഷൻ സ്ഫിയർ കാറ്റിയോൺ ആണോ ആനയോൺ ആണോ എന്ന് ഓർത്ത് വെക്കണം. കാറ്റിയോൺ ആണ്, ആനയോൺ, കാറ്റിയോൺ ആണ്. ഓക്കെ, അപ്പൊ കാറ്റിയോൺ ആണെങ്കിൽ അത് ചാർജ് പോസിറ്റീവ് ആണ്. അപ്പൊ ചാർജ് എത്ര കിട്ടി? പോസിറ്റീവ് എന്നുള്ളത് കിട്ടി. ഓക്കെ, ഇനി നമ്മൾ നോക്കുകയാണ് സെൻട്രൽ മെറ്റൽ ആറ്റത്തില് എല്ലാ ലിഗാൻഡുകളുടെയും ചാർജ് കൊടുത്തു. ടോട്ടൽ ചാർജ് എത്ര കിട്ടി? പ്ലസ് വൺ എന്ന് കിട്ടി. ഇനി ഞാൻ ചെയ്യാണ് എല്ലാ ചാർജുകളും കൂട്ടുകയാണ്. എല്ലാ ചാർജുകളും കിട്ടി, എനിക്ക് എത്ര കിട്ടണം? പ്ലസ് വൺ എന്നുള്ളത് കിട്ടണം. ശ്രദ്ധിക്കുക, അപ്പോ എക്സ്, എക്സ് പ്ലസ് ഫോർ ഇൻറ്റു സീറോ എത്ര വരും? സീറോ ഇറ്റ് സെൽഫ്. ഓക്കെ, മൈനസ് വൺ പ്ലസ് മൈനസ് വൺ എത്ര കിട്ടും? മൈനസ് ടു. അപ്പൊ എക്സ്, എക്സ് മൈനസ് ടു ഇസ് ഈക്വൽ ടു പ്ലസ് വൺ. ഇനി മൈനസ് ടുവിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുമ്പോൾ എക്സ് ഇസ് ഈക്വൽ ടു പ്ലസ് 3 എന്നുള്ളത് കിട്ടും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക കൊബാൾട്ടിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് എത്രയാണ്? കൊബാൾട്ട് ആണ് ഇവിടെ സെൻട്രൽ മെറ്റൽ ആറ്റം, കൊബാൾട്ട് ആണ് ഇവിടെ സെൻട്രൽ മെറ്റൽ ആറ്റം. അതിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് എത്രയാണ്? പ്ലസ് 3 ആണെന്നുള്ളത് ഓർത്തു വെക്കാം. ഇനി ഇതാണ് നോമൻക്ലേച്ചറിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ്, കാറ്റിയോൺ ആനിയോൺ. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? കാറ്റിയോൺ ആരാണ് മനസ്സിലാക്കുക, ആനിയോൺ ആരാണ് മനസ്സിലാക്കുക.
ഇനി സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടുപിടിക്കാം. ഓക്കെ, കാറ്റിയോണിന്റെ പേരല്ലേ ഫസ്റ്റ് ചെയ്തുണ്ട്, ഇല്ലാതെ കാറ്റിയോൺ കോർഡിനേഷൻ സ്ഫിയറാ. കോർഡിനേഷൻ സ്ഫിയറിന്റെ പേര് എഴുതുമ്പോൾ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം, ലിഗാൻഡിന്റെ പേര് ഫസ്റ്റ് എഴുതണം. ഓക്കെ, ലിഗാൻഡ് ആരാ ഇവിടെ, ലിഗാൻഡ് മൂന്ന് ടൈപ്പ് ലിഗാൻഡ് ഉണ്ട്. മൂന്ന് ടൈപ്പ് ലിഗാൻഡ് ഉണ്ട്, അമൈൻ ഉണ്ട്, ക്ലോറൈഡ് ഉണ്ട്, നൈട്രൈറ്റോ ഉണ്ട്. അപ്പോ ആരുടെ പേര് ഫസ്റ്റ് ചെയ്തു, അൽഫാബറ്റിക്കലി ആരാണോ ഫസ്റ്റ് വരുന്നത് അയാളുടെ പേര് ചെയ്തു അമൈൻ. നോക്കുക, അമൈൻ. ഓക്കെ, രണ്ട് ക്ലോറൈഡോ, മൂന്ന് നൈട്രിറ്റോ. ഓക്കെ, ആരുടെ പേരാ ഫസ്റ്റ് വരുന്നത്, ഫസ്റ്റ് അമ്മയിന്റെ ഫസ്റ്റ് പേരെന്താണ്, എ ക്ലോറൈഡോ, സി നൈട്രിറ്റോ, എൻ ആൽഫാബറ്റിക്കലി ആരാ ഫസ്റ്റ് വരുന്നത്, അമ്മൈൻ. അപ്പൊ ഞാൻ ആരുടെ പേര് എഴുതി, അമ്മൈൻ എന്നുള്ളത് എഴുതി വെച്ചു, അമ്മൈനെ എഴുതി. ഇനി നമുക്കറിയാം അമ്മൈൻ എഴുതുമ്പോൾ അതിന്റെ പ്രിഫിക്സിൽ അതിന്റെ നമ്പർ എഴുതണ്ടേ, ഇതിന്റെ നമ്പർ എത്രയാണ്, ഫോർ ആണ്. ഫോർ ആണെങ്കിൽ ടെട്രാ. അപ്പൊ ടെട്രാ അമൈൻ, ടെട്രാ അമൈൻ. ഇവിടെ സ്പേസ് ഇല്ല കേട്ടോ, ടെട്രാ അമൈൻ, സ്പേസ് ഇല്ലാതെ ടെട്രാ അമൈൻ എന്ന് എഴുതി. ഇനിയോ അടുത്തത് ആരാ വരിക, ക്ലോറൈഡ് വരോ നൈട്രേറ്റ് വരോ. ആൽഫാബറ്റിക്കലി ആരാണ് ഫസ്റ്റ് വരിക, ക്ലോറൈഡ് വരും. ഓക്കെ, ക്ലോറൈഡോ. ഓക്കെ, ക്ലോറൈഡ് വരും. ഞാൻ ചോദിക്കട്ടെ, ക്ലോറൈഡ് ഒക്കെ പ്രിഫിക്സ് ഉണ്ടോ, ഇല്ല. ക്ലോറൈഡോ എന്ന് പറഞ്ഞാൽ ഒരാൾ മാത്രമേ ഉള്ളൂ, അപ്പൊ ക്ലോറൈഡോ. അപ്പൊ ടെട്രാമൈൻ ക്ലോറൈഡോ, ഇതിന്റെ ഇടയിൽ സ്പേസ് ഒന്നും ഇല്ല കേട്ടോ, ടെട്രാമൈൻ ക്ലോറൈഡോ. ഇനി ആരാണ്, നൈട്രിറ്റോ, നൈട്രിറ്റോ. ഓക്കെ, എത്ര നൈട്രിറ്റോ ഉണ്ട്, ഒരാൾ മാത്രമേ ഉള്ളൂ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണ്ട, കൊടുക്കണ്ട, പ്രിഫിക്സ് കൊടുക്കണ്ട. അപ്പൊ ടെട്രാമൈൻ ക്ലോറൈഡോ നൈട്രിറ്റോ. ഇനി ശ്രദ്ധിക്കുക, എൻ ഒ ടു എന്ന് പറയുന്നത് എന്താണ്, ഒരു ആംബിഡന്റേറ്റ് ലിഗാൻഡാണ്. ആംബിഡന്റേറ്റിന്റെ പ്രത്യേകത എന്താണ്, നൈട്രജനും ഇലക്ട്രോൺ പെയറിന് കൊടുക്കാം, ഓക്സിജനെയും കൊടുക്കാം. അറ്റ് എ ടൈം ആര് മാത്രമേ കൊടുക്കുള്ളൂ, ഒരാളെ കൊടുക്കുള്ളൂ. അപ്പോൾ ഇവിടെ നൈട്രജൻ ആണോ കൊടുത്തത്, ഓക്സിജൻ ആണോ കൊടുത്തത് നോക്കണം. അപ്പൊ നമുക്ക് മനസ്സിലാവും, ഇവിടെ എൻ ഒ ടു എന്ന് എഴുതിയത് കൊണ്ട് നൈട്രജൻ ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ഇനി ഒ എൻ ഒ, എൻ ഒ ടു എന്ന് എഴുതുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ നൈട്രജൻ ആണ് ഡോണർ ആറ്റം. എന്നാൽ ഇതിനെ തന്നെ നമുക്ക് ഒ എൻ ഒ എന്ന് എഴുതാം. അപ്പൊ ഇവിടെ ആരാണ് കൊടുത്തിട്ടുള്ളത്, ഓക്സിജൻ ആണ്. ഇവിടെ ആരാ കൊടുത്തത്, എൻ ഒ ടു ആണ് എഴുതിയിട്ടുള്ളത്. ഇപ്പൊ കൊടുത്തത് ആരാണ്, നൈട്രജൻ ആണ്. ഇപ്പൊ നൈട്രിറ്റോ എൻ എന്ന് ഡിനോട്ട് ചെയ്യണം. എന്തിനാ നൈട്രിറ്റോ എൻ, നൈട്രിറ്റോ എന്ന് പറഞ്ഞാൽ ആംബിഡന്റേറ്റ് ലിഗാൻഡ് ആണ്. അതിൽ നൈട്രജന് വേണമെങ്കിൽ കൊടുക്കാം, ഓക്സിജൻ വേണമെങ്കിൽ കൊടുക്കാം. ഇവിടെ കൊടുത്തിട്ടുള്ളത് ആരാണ്, നൈട്രജൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ലിഗാൻഡിന്റെ പേര് എഴുതി, എന്താണ്, ടെട്രാമൈൻ ക്ലോറൈഡോ നൈട്രിറ്റോ എൻ. ഇതിന്റെ ഇടയിൽ ഒന്നും സ്പേസ് ഇല്ല കേട്ടോ. ഓക്കെ, ഇനി ആരുടെ പേര് എഴുതണം, ആരുടെ പേര് എഴുതണം, സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ പേര് എഴുതണം. നമുക്കറിയാം സെൻട്രൽ മെറ്റൽ ആറ്റം കാറ്റയോൺ ആണ്. അപ്പൊ കൊബാൾട്ടേറ്റ് എന്നൊന്നും എഴുതണ്ട, ആനയോൺ ആണെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യണം, കൊബാൾട്ടേറ്റ് എന്ന് എഴുതണം. ഇത് കാറ്റയോൺ ആയതുകൊണ്ട് ഞാൻ എന്ത് പറയുന്നു, കൊബാൾട്ട്. ഇനി ശ്രദ്ധിക്കുക, കാറ്റയോൺ എഴുതി കഴിഞ്ഞ് ആനയോൺ എഴുതുമ്പോൾ ഇവിടെ ഒരു കുഞ്ഞി സ്പേസ് വേണം. അതായത് ടെട്രാമൈൻ ക്ലോറൈഡ്, സോറി. അപ്പോ നമ്മൾ പേര് എഴുതുന്നു കൊബാൾട്ട്. അപ്പൊ കൊബാൾട്ടേറ്റ് ഒന്നും വേണ്ട, ആർക്ക് മാത്രം, ആനയോൺ മാത്രം. അപ്പൊ കൊബാൾട്ട് എന്നുള്ളത് എഴുതി, കൊബാൾട്ട്. അപ്പോ ടെട്രാമൈൻ ക്ലോറൈഡോ നൈട്രിറ്റോ എൻ കൊബാൾട്ട്. സ്പേസ് ഇല്ല, സ്പേസ് ഇല്ല. ഇനി ബ്രാക്കറ്റ് ഇടണം, ബ്രാക്കറ്റിൽ എന്ത് ചെയ്യണം, അതിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് എത്രയാണ്, ഓക്സിഡേഷൻ സ്റ്റേറ്റ്, ഓക്സിഡേഷൻ സ്റ്റേറ്റ് 3 ആണ്. അപ്പോ റോമൻ ലെറ്ററിൽ 3 എന്ന് എഴുതി. ഇവിടെ ഒന്നും സ്പേസ് ഇല്ല കേട്ടോ. അതായത് ടെട്രാമൈൻ ക്ലോറൈഡോ നൈട്രിറ്റോ എൻ കൊബാൾട്ട് 3, സ്പേസ് ഇല്ല. അപ്പോൾ കാറ്റയോൺ ഫുള്ള് കഴിഞ്ഞു, ഇനി ആനയോണ. ആനയോൺ എഴുതുമ്പോൾ കുഞ്ഞു സ്പേസ് നമ്മൾ വിടും, ഒരു ചെറിയ ഒരു സ്പേസ് വിടും. ആരാണ് ആനയോൺ, ക്ലോറൈഡ്, ക്ലോറൈഡ്, യെസ് ക്ലോറൈഡ്, ക്ലോറൈഡ്. അപ്പോ ടെട്രാമൈൻ ക്ലോറൈഡോ നൈട്രിറ്റോ എൻ കൊബാൾട്ട് 3 ക്ലോറൈഡ്, ഇതാണ് ഈ കോമ്പൗണ്ടിന്റെ പേര്. നിങ്ങൾക്ക് എഴുതുന്നത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി രണ്ടാമത്തെ കോമ്പൗണ്ടിലേക്ക് പോവാം. ഓക്കെ, രണ്ടാമത്തെ കോമ്പൗണ്ട് ആണ് K3CrOX 3 times close the bracket and close the bracket. Okay, close the bracket. Okay, K3CrOX 3. അപ്പൊ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല്, ഒന്നാമത്തെ റൂൾ നമുക്കറിയാം, കാറ്റയോൺ ആരാണ് ആനയോൺ ആരാണ് മനസ്സിലാക്കുക. ഇവിടുത്തെ ഫസ്റ്റ് ചെയ്യുന്ന ആൾ കാറ്റയോൺ, പിന്നെ ഇരുന്ന ആൾ ആനയോൺ. ഇവിടുത്തെ കാറ്റയോൺ ആരാണ്, അയോണൈസേഷൻ സ്ഫിയർ. ആനയോൺ ആരാണ്, കോർഡിനേഷൻ സ്ഫിയർ. ആനയോൺ കോർഡിനേഷൻ സ്ഫിയർ ആണ് ആനയോൺ. അപ്പൊ നമ്മൾ ഇവിടുത്തെ കാറ്റയോണ ഐഡന്റിഫൈ ചെയ്തു, അതുപോലെ തന്നെ ആനയോണെ ഐഡന്റിഫൈ ചെയ്തു. കാറ്റയോൺ ആരാണ്, K3. ആനയോൺ ആരാണ്, CrOX 3 ആണല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാല്, കാറ്റയോണിന്റെ പേര് ഫസ്റ്റ് ചെയ്തണം. ആരാണ് കാറ്റയോൺ, K3. K3 എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കും പേര് പൊട്ടാസ്യം.
പൊട്ടാസ്യം. അപ്പോ കാറ്റിയോണിന്റെ പേര് ഞാൻ എഴുതി. എന്താണ് കാറ്റിയോണിന്റെ പേര്? പൊട്ടാസ്യം, പൊട്ടാസ്യം എന്നുള്ള എഴുതി. ഇനി കാറ്റിയോണിന്റെ പേര് എഴുതി, ആനയോണിന്റെ പേര് എഴുതുമ്പം ഇവിടെ ഒരു കുഞ്ഞു ഗ്യാപ്പ് വിടണം. എന്നിട്ട് ആനയോണിന്റെ പേര് എഴുതണം. ആനയോൺ ആരാ? കോർഡിനേഷൻ സ്ഫിയർ ആണ്. കോർഡിനേഷൻ സ്ഫിയറിന്റെ പേര് എഴുതുമ്പം നമ്മൾ നോക്കണം ആരുടെ പേര്? യെസ്, ലിഗാൻഡിന്റെ പേര് എഴുതണം. ഇവിടുത്തെ ലിഗാൻഡ് ഓ എക്സ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഒ എക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് സി ഒ ഒ മൈനസ്, സി ഒ ഒ മൈനസ് എന്ന് വെച്ചാൽ ഓക്സലേറ്റ് അയോൺ. അപ്പൊ ഓക്സലേറ്റ് ആണെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഓ ചേർക്കും, കാരണം നെഗറ്റീവ് ലിഗാൻഡാ. അപ്പൊ ഞാൻ വിളിച്ചു എന്ത്? ഓക്സലേറ്റോ. എന്ത് വിളിച്ചു? ഓക്സലേറ്റോ. ഓക്കെ, അങ്ങനെ എത്ര ഓക്സലേറ്റോ ഉണ്ട്? അതിന്റെ പ്രിഫിക്സ് നമ്മൾ എന്ത് കൊടുക്കണം? മൂന്ന് എന്ന് കൊടുക്കണം. അപ്പൊ പ്രിഫിക്സ് കൊടുക്കണം, എന്നാണ് കൊടുക്കുന്നത്? എത്ര എണ്ണം? മൂന്ന്. അപ്പൊ നമ്മൾ ട്രൈ എന്നല്ലേ കൊടുക്കുക, പക്ഷെ കൊടുക്കാൻ പറ്റൂല. കാരണം എന്താണ്? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് മോണോഡെൻഡേറ്റ് ലിഗാൻഡ് ആണെങ്കിൽ മാത്രമേ എനിക്ക് ട്രൈ എന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതൊരു പോളിഡെൻഡേറ്റ്, കാരണം രണ്ട് ഡോണർ സൈറ്റുകൾ ഉണ്ട്. അപ്പോ പോളിഡെൻഡേറ്റ് ലിഗാൻഡ് ആവുമ്പോൾ നമ്മൾ ട്രിസ് എന്നാണ് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് എഴുതാം ട്രിസ് ഓക്സലൈറ്റോ, ട്രിസ് ഓക്സലൈറ്റോ. ഇനി നമ്മൾ ആരുടെ പേര് എഴുതണം? സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ പേര് എഴുതണം. എന്താണ് ക്രോമിയം എന്ന് എഴുതിയിട്ട് കാര്യമുണ്ടോ? പറ്റൂല. കാരണം എന്താണ്? ആനയോണാണ്, സെൻട്രൽ മെറ്റൽ ആറ്റം ആനയോൺ ആണെങ്കിൽ അതിന്റെ കൂടെ നമ്മൾ എ ടി ഇ ചേർക്കണ്ടേ, എ ടി ഇ ചേർക്കണം. ക്രോമേറ്റിന് അല്ലെങ്കിൽ ക്രോമിയത്തിന് അത് അതിന് ലാറ്റിൻ പേരില്ലാത്തതുകൊണ്ട് ക്രോമിയത്തിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യും? എ ടി ഇ ചേർക്കും, നമുക്ക് കിട്ടും ക്രോമേറ്റ്, ക്രോമേറ്റ്. ഇനി ഇനി ശ്രദ്ധിക്കുക, പൊട്ടാസ്യം ഒരു കുഞ്ഞു സ്പേസ്, ട്രിക്സ് ട്രിസ് ഓക്സലേറ്റോ ക്രോമേറ്റ്, ക്രോമേറ്റ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ബ്രാക്കറ്റില്, ബ്രാക്കറ്റില് ഓക്സിഡേഷൻ സ്റ്റേറ്റ് ചെയ്യണം. എങ്ങനെ? സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കിട്ടുക, നമ്മൾ നോക്കുക ഈ സ്പീഷീസിന് എന്തെങ്കിലും ചാർജ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അതിന്റെ അർത്ഥം എന്താണ്? കാറ്റിയോൺ പ്ലസ് ആനയോൺ ചാർജ് എത്ര കിട്ടി? സീറോ എന്നുള്ളതാണ് മനസ്സിലാക്കുക. ഇത് കാറ്റിയോൺ ആണ്, ഇത് ആനയോൺ ആണ്, ടോട്ടൽ ചാർജ് എത്രയാണ്? സീറോ എന്ന് കിട്ടി. എന്നിട്ട് ഞാൻ ആരൊഴിവാക്കും? കൗണ്ടർ അയോൺ ഒഴിവാക്കും. ആരാണ് ഈ കൗണ്ടർ അയോൺ? കെ. കൗണ്ടർ അയോൺ എന്ന് വെച്ചാൽ കാറ്റിയോണിന്റെ ചാർജ് എത്രയാണ്? കാറ്റിയോണിന്റെ ചാർജ്, കാറ്റിയോണിന്റെ ചാർജ് എന്ന് പറഞ്ഞാൽ കാറ്റിയോൺ എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ചാർജ്, ആനയോൺ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ചാർജ്. കാറ്റിയോണിന്റെ പോസിറ്റീവ് ചാർജ് പ്ലസ് ആനയോണിന്റെ നെഗറ്റീവ് ചാർജ്, നമുക്ക് സീറോ കിട്ടണം. കാറ്റിയോൺ ആരാണ്? കെത്രിയാണ്. കാറ്റിയോണിന്റെ ചാർജ് എത്രയാണ്? പൊട്ടാസ്യത്തിന്റെ ചാർജ് എന്ന് പറയുന്നത് പ്ലസ് വൺ ആണ്. ഒരു പൊട്ടാസ്യത്തിന്റെ ചാർജ് പ്ലസ് വൺ. അങ്ങനെ എത്ര പൊട്ടാസ്യം ഉണ്ട്? മൂന്ന് പൊട്ടാസ്യം. അപ്പൊ ഇയാളുടെ ചാർജ് എത്രയാണ്? കാറ്റിയോണിന്റെ ചാർജ് എത്രയാണ്? പ്ലസ് ത്രീ. എന്തുകൊണ്ടാണ് കാറ്റിയോണ ചാർജ് പ്ലസ് ത്രീ ആയത്? ഒരു പൊട്ടാസ്യത്തിന്റെ ചാർജ് പ്ലസ് വൺ. അങ്ങനെ എത്ര എണ്ണം? മൂന്നെണ്ണം. അപ്പൊ ടോട്ടൽ ചാർജ് പ്ലസ് ത്രീ. ശ്രദ്ധിക്കാം, കാറ്റിയോണിന്റെ ചാർജ് നമുക്ക് കിട്ടി പ്ലസ് ത്രീ ആണ്. കാറ്റിയോണിന്റെ ചാർജ് പ്ലസ് ആനയോണിന്റെ ചാർജ് എത്ര കിട്ടണം? സീറോ എന്ന് കിട്ടണം. അങ്ങനെയാണെങ്കിൽ ആനയോണിന്റെ ചാർജ് എത്രയായിരിക്കും? മൈനസ് ത്രീ ആണ്. അപ്പൊ ആനയോണിന്റെ ചാർജ് നമുക്ക് കിട്ടി എന്ത്? മൈനസ് ത്രീ. ആനയോണിന്റെ ചാർജ് നമുക്ക് കിട്ടി മൈനസ് ത്രീ. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആനയോണിന്റെ ചാർജ് നമുക്ക് മൈനസ് ത്രീ എന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എഴുതാം ആനയോൺ എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണ്? സെൻട്രൽ മെറ്റൽ ആറ്റം പ്ലസ് ലിഗാൻഡ് അല്ലെ, ഇവർ രണ്ടുപേരും ചേർന്നതല്ലേ. അതിന്റെ ചാർജ് നമുക്ക് എത്രയെന്ന് കിട്ടി? മൈനസ് ത്രീ എന്ന് കിട്ടി. സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ ചാർജ് നമുക്ക് അറിയില്ല, അതാണല്ലോ കണ്ടുപിടിക്കുന്നത്. ഇവിടെ എഴുതേണ്ടത് അല്ലേ, ഓക്സിഡേഷൻ സ്റ്റേറ്റ്. അപ്പൊ സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ ചാർജ് ഞാൻ എക്സ് എന്നെടുത്തു, പ്ലസ് ലിഗാൻഡിന്റെ ചാർജ്. എത്ര ലിഗാൻഡ് ഉണ്ട്? മൂന്ന് ലിഗാൻഡ് ഉണ്ട്, മൂന്ന് ലിഗാൻഡ് ഉണ്ട്. ഓക്കെ, ആരാണ് ലിഗാൻഡ്? ഓക്സലേറ്റോ. ഓക്സലേറ്റോന്റെ ചാർജ് എത്രയാണ്? രണ്ട് നെഗറ്റീവ് ചാർജ് ഇല്ലേ, അപ്പൊ ടു മൈനസ് അല്ലെങ്കിൽ മൈനസ് ടു. അപ്പൊ ത്രീ ഇൻറ്റു മൈനസ് ടു എന്ന് വെച്ചാൽ ഒരു ഓക്സലേറ്റോന്റെ ചാർജ് മൈനസ് ടു ആണ്. അങ്ങനെയാണെങ്കിൽ മൂന്ന് ഓക്സലേറ്റിന്റെ ചാർജ് എത്രയായിരിക്കും? ത്രീ ഇൻറ്റു മൈനസ് ടു. ഐ വിൽ ഗെറ്റ് ഇസ് ഈക്വൽ ടു മൈനസ് ത്രീ. അപ്പൊ ത്രീ ഇൻറ്റു മൈനസ് ടു എത്രയാണ്? മൈനസ് സിക്സ്. അപ്പൊ എക്സ് പ്ലസ് മൈനസ് സിക്സ് ഇസ് ഈക്വൽ ടു മൈനസ് ത്രീ. അപ്പൊ എക്സ് ഇസ് ഈക്വൽ ടു എന്ത് വരും? ഈ മൈനസ് സിക്സ് അങ്ങോട്ടേക്ക് പോകുമ്പോൾ അത് പ്ലസ് സിക്സ് ആയി. ഓൾറെഡി അവിടെ മൈനസ് ത്രീ ഉണ്ട്. ഇപ്പൊ മൈനസ് ത്രീ പ്ലസ് സിക്സ് എത്ര കിട്ടും? നമുക്ക് കിട്ടും എക്സ് ഇസ് ഈക്വൽ ടു പ്ലസ് ത്രീ. അപ്പൊ നമുക്ക് മനസ്സിലായി എക്സ് എന്തായിരുന്നു? എക്സ് എന്തായിരുന്നു? ക്രോമിയത്തിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആണ്. ഇപ്പൊ ക്രോമിയത്തിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് എത്രയാണ്? പ്ലസ് ത്രീ. അപ്പൊ എനിക്ക് എഴുതാം റോമൻ ലെറ്ററിൽ ത്രീ. അപ്പൊ എന്താണ് ഈ സ്പീഷീസിന്റെ പേര്? പൊട്ടാസ്യം ട്രിസ് ഓക്സലേറ്റോ ക്രോമൈറ്റ് ത്രീ. ക്ലിയർ? അപ്പൊ പൊട്ടാസ്യം നേരിട്ട് കുഞ്ഞു സ്പേസ്, ട്രിസ് ഓക്സലേറ്റോ ക്രോമേറ്റ്. ഇനി നമ്മൾ ഈ ഓക്സലേറ്റോ എന്ന് എഴുതുമ്പം ഒരു ബ്രാക്കറ്റിലിടും. കാരണം എന്താണ്? ഒരു ഓക്സലേറ്റോ രണ്ട് ഇലക്ട്രോൺ കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ട്രിസ് എന്ന് കൊടുക്കുന്നതായിരിക്കാണ് ഒരു ഓക്സലേറ്റോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? കുഞ്ഞി ഒരു ബ്രാക്കറ്റും കൂടെ കൊടുത്താൽ നന്നായിരിക്കും. അപ്പോ പൊട്ടാസ്യം ട്രിസ് ഓക്സലേറ്റോ. ഓക്സലേറ്റ് ടു മൈനസ് ആയതുകൊണ്ട് അല്ലെങ്കിൽ രണ്ട് ഡോണർ സൈറ്റ് ഉള്ളതുകൊണ്ട്
എന്ത് ചെയ്തു, ഒരു ബ്രാക്കറ്റ് കൊടുത്തു. അപ്പൊ ട്രിസ് ഓക്സലേറ്റോ ക്രോമൈറ്റ് 3 എന്നുള്ളത് കിട്ടി. നെക്സ്റ്റ് സ്പീഷീസ് ആണ് എഫ് ഇ സി എൻ 6-3-. എഫ് ഇ സി എൻ 6-3-. ഓക്കെ, നെക്സ്റ്റ് ആണ് എഫ് ഇ സി എൻ 6-3-. ഓക്കെ, എഫ് ഇ സി എൻ 6-3-. എഴുതുമ്പോൾ ഇവിടെ ആര് മാത്രമേ ഉള്ളൂ, കോർഡിനേഷൻ സ്ഫിയർ മാത്രമേ ഉള്ളൂ. കാറ്റിയോൺ പ്ലസ് ആനയോൺ ആണ് നമ്മൾ പേര് ചെയ്ത. ഇവിടെ കാറ്റിയോൺ ആരാ, കാറ്റിയോൺ ആരാ, ആനയോൺ ആരാ, നോക്ക്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്, കാറ്റിയോൺ ആനയോൺ ആരാ ഡിസ്കവർ ചെയ്യാം. ഇവിടെ ആരില്ല, കാറ്റിയോൺ ഇല്ല, ആനയോൺ മാത്രമേ ഉള്ളൂ. ആനയോൺ ആരാണ്, കോർഡിനേഷൻ സ്ഫിയർ ആണ്, കോർഡിനേഷൻ സ്ഫിയർ ആണ്. അപ്പോൾ കോർഡിനേഷൻ സ്ഫിയർ ആയിട്ടുള്ള ആനയോണിന്റെ പേര് എഴുതും, എങ്ങനെ എഴുതും? ഓക്കെ, കോർഡിനേഷൻ സ്ഫിയറിന്റെ പേര് എഴുതുന്നത് എങ്ങനെയാണ്, ഫസ്റ്റ് ലിഗാൻഡിന്റെ പേര് എഴുതും. ലിഗാൻഡ് ആരാണ്, സൈനിഡോ അല്ലേ, നെഗറ്റീവ് ലിഗാൻഡ് ആയിട്ടുള്ള സൈനൈഡ് അല്ലേ. അപ്പൊ സൈനിഡോ കൊടുക്കും. അതിന്റെ പ്രിഫിക്സ് എത്രയാണ്, പ്രിഫിക്സ് ആറാണ്. ആറാകുമ്പോൾ നമ്മൾ എന്ത് കൊടുക്കും, ഹെക്സാ സൈനിഡോ, ഹെക്സാ സൈനിഡോ. അപ്പൊ ഹെക്സാ സൈനിഡോ. ഇനി ആരെ കൊടുക്കണം, സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ പേര് കൊടുക്കണം. എന്താണ് പേര്, എന്താണ് പേര്, സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ പേര് എന്താണ്, എഫ് ഇ. എന്താണ് എഫ് ഇ, എഫ് ഇ ആരാണ്, ഫെറസ്. നമ്മൾ പറഞ്ഞില്ലേ കോർഡിനേഷൻ സ്ഫിയർ എന്താണെങ്കിൽ ആനയോൺ ആണെങ്കിൽ സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ പേരിന്റെ കൂടെ എന്ത് ചേർക്കണം, എ ടി ഇ ചേർക്കണം. അപ്പോ ഞാൻ കൊടുക്കും ഫെറൈറ്റ്, കൊടുക്കും ഫെറൈറ്റ് അല്ലേ, ഫെറൈറ്റ് എന്ന് കൊടുത്തു. ഇനി ഫെറൈറ്റിന്റെ കൂടെ നമ്മൾ എന്ത് കൊടുക്കണം, ബ്രാക്കറ്റില് ഓക്സിഡേഷൻ സ്റ്റേറ്റ് കൊടുക്കണം. ഇതിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് എങ്ങനെ വരും, ഈ സ്പീഷീസിന് ചാർജ് ഉണ്ടോ, ഉണ്ട്, നോക്കിയാൽ കാണില്ല, വെണ്ടക്കാശത്തിൽ ഇവിടെ ചാർജ് ചെയ്തിച്ചോളൂ. എന്താണ് സ്പീഷീസിന്റെ ടോട്ടൽ ചാർജ്, -3 ആണ്. യെസ്, -3 എന്ന് പറയുന്നതിൽ എഫ് ഇന്റെ ചാർജ് എനിക്കറിയില്ല, അറിയുന്നുണ്ടെങ്കിൽ അവിടെ ചെയ്തൂലേ. എഫ് ഇന്റെ ചാർജ് എത്രയാണ്, എക്സ് എന്നെടുത്തു. ഓക്കെ, ഇനിയോ ലിഗാൻഡിന് ഉണ്ടാവും ചാർജ്, ഏതാ ലിഗാൻഡ്, സൈനൈഡാ. സൈനൈഡിന്റെ ചാർജ്, ഒരു സൈനൈഡിന്റെ ചാർജ് സി എൻ -, എന്ന് വെച്ചാൽ -1 ആണ് ഒരു സൈനൈഡിന്റെ ചാർജ്. അങ്ങനെ എത്ര സൈനൈഡ് ഉണ്ട്, 6 സൈനൈഡ് ഉണ്ട്. അപ്പോൾ 6 സൈനൈഡിന്റെ ചാർജ് -6. അപ്പോൾ എക്സിന്റെ ചാർജ് പ്ലസ് 6 സൈനൈഡിന്റെ ചാർജ് -6 ഇസ് ഈക്വൽ ടു -3. അപ്പോൾ എക്സ് ഇസ് ഈക്വൽ ടു എനിക്ക് കിട്ടും +3. അപ്പൊ എനിക്ക് ഇവിടെ എഴുതാൻ പറ്റും, റോമൻ ലെറ്ററിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹെക്സാ സൈനിഡോ ഫെറൈറ്റ്, ഹെക്സാ സൈനിഡോ ഫെറൈറ്റ് 3. കഴിഞ്ഞിട്ടില്ല, ഇവിടെ ചാർജ് ഉള്ള സ്പീഷീസ് ആണ്. നമുക്കറിയാം ഏതൊരു സ്പീഷീസും, ഇപ്പോ എച്ച് പ്ലസ് ഇതെന്താണ്, എന്താണ്, ഒരു അയോൺ ആണ് അല്ലേ. ഓ എച്ച് -, ഇതൊരു അയോൺ ആണ്, ഹൈഡ്രേഡ് അയോൺ, ഹൈഡ്രോക്സൈഡ് അയോൺ അല്ലേ. അപ്പോ ഹെക്സാ സൈനിഡോ ഫെറൈറ്റ് ഒരു ന്യൂട്രൽ കോമ്പൗണ്ട് ആണോ, അല്ല, ഇവിടെ ഒരു ചാർജ് ഉണ്ട്. അപ്പൊ എനിക്ക് എഴുതാം ഹെക്സാ സൈനിഡോ ഫെറൈറ്റ് അയോൺ ആണെന്ന് എഴുതാം. ഓക്കെ, അത് മെൻഷൻ ചെയ്യണമെന്നാണ്, ഇത് ചാർജ് സ്പീഷീസ് ആണെന്നുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് എക്സാമ്പിളിലേക്ക് പോവാം. ഇത് നമ്മൾ ചെയ്തു, ഇത് ചെയ്തു, ഇത് ചെയ്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് NiNiCO 4 times square bracket. ഇതൊരു കോർഡിനേഷൻ കോമ്പൗണ്ട് ആണ്. കോർഡിനേഷൻ കോമ്പൗണ്ട് ഞാൻ ഡിസ്കസ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോർഡിനേഷൻ കോമ്പൗണ്ട് രണ്ട് പാർട്ട് ഉണ്ട്, കോർഡിനേഷൻ സ്ഫിയറും ഉണ്ട്, അയോണൈസേഷൻ സ്ഫിയറും ഉണ്ട്. ഇവിടെ നോക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും, എന്ത് മാത്രമേ കാണാൻ പറ്റുള്ളൂ, കോർഡിനേഷൻ സ്ഫിയർ മാത്രമേ കാണാൻ പറ്റുള്ളൂ. എന്തുകൊണ്ട് ഇവിടെ അയോണൈസേഷൻ സ്ഫിയർ ഇല്ല, കാരണം കോർഡിനേഷൻ സ്ഫിയർ എന്തല്ല, അയോണിക്കല്ല ഇവിടെ. എന്ന് വെച്ചാൽ കോർഡിനേഷൻ സ്ഫിയറിന് എന്തില്ല, ചാർജ് ഇല്ല. കോർഡിനേഷൻ സ്ഫിയറിന് ചാർജ് ഇല്ലെങ്കിൽ കോർഡിനേഷൻ സ്ഫിയർ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. പക്ഷേ കോർഡിനേഷൻ സ്ഫിയറിന് നെഗറ്റീവ് ചാർജ് ആണെങ്കിൽ ഇവിടെ ഒരു പോസിറ്റീവ് കൗണ്ടർ അയോൺ ഉണ്ടാവും. എന്നാൽ കോർഡിനേഷൻ സ്ഫിയറിന്റെ ചാർജ് പോസിറ്റീവ് ആണെങ്കിൽ ഇവിടെ ഒരു നെഗറ്റീവ് കൗണ്ടർ അയോൺ ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് അയോണൈസേഷൻ സ്ഫിയർ ഇല്ലാത്തത്, കോർഡിനേഷൻ സ്ഫിയർ എന്ന് പറയുന്നത് സ്ക്വയർ ബ്രാക്കറ്റിലുള്ള ആൾ എന്ന് പറയുന്നത് ന്യൂട്രൽ ആണ്, എന്ന് വെച്ചാൽ ഇയാൾക്ക് ചാർജ് ഇല്ല. ചാർജ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അയോണൈസേഷൻ സ്ഫിയറിന്റെ ആവശ്യം ഇവിടെ ഇല്ല. ഓക്കെ, ഇതിന്റെ പേര് എഴുതുമ്പോൾ കാറ്റിയോൺ ആരാ, ആനയോൺ ആരാ, കൺഫ്യൂഷൻ ഇല്ല. കാരണം എന്താണ്, ഇത് ന്യൂട്രൽ ആണ്. അപ്പോൾ ഇത് നമുക്ക് എന്ത് മാത്രം എഴുതിയാൽ മതി, കോർഡിനേഷൻ സ്ഫിയറിന്റെ പേര് മാത്രം എഴുതിയാൽ മതി. കോർഡിനേഷൻ സ്ഫിയറിന്റെ പേര് എങ്ങനെ എഴുതും, യെസ് എഴുതണം എന്നുണ്ടെങ്കിൽ ലിഗാൻഡിന്റെ പേര് ഫസ്റ്റ്. ആരാ ലിഗാൻഡ്, സിഒ, സിഒ എന്ന് പറഞ്ഞാൽ കാർബോണൈൽ, കാർബോണൈൽ, യെസ് കാർബോണൈലിന്റെ പേര് എഴുതി. ഇനിയോ പ്രിഫിക്സ്, അതിന് നമ്പർ കൊടുക്കണം, എത്രയാണ്, 4 ആണ്. 4 ആണെങ്കിൽ എത്രയാണ്, ഡൈ ട്രൈ ടെട്രാ. അപ്പൊ ടെട്രാ കാർബോണൈൽ, ടെട്രാ കാർബോണൈൽ എഴുതി. സ്പേസ് ഉണ്ടോ, ഇല്ല, ടെട്രാ കാർബോണൈൽ സ്പേസ് ഇല്ല. ഇനി ആരുടെ പേര് എഴുതണം, എൻ ഐ, നിക്കലേറ്റ് എന്ന് വേണോ, വേണ്ട, അത് കാറ്റിയോൺ ഒന്നുമില്ല, ഇത് ന്യൂട്രലാ, അല്ല സോറി, ഇത് ആനയോൺ അല്ല,
ഇതെന്താണ്? ന്യൂട്രൽ ആണ്. അപ്പൊ നിക്കലേറ്റ് ഒന്നും വേണ്ട, നിക്കലിന് മാത്രം മതി, നിക്കലിന് മാത്രം മതി. സ്പേസ് ഇല്ല കേട്ടോ, സ്പേസ് ഇല്ല. ടെട്രാ കാർബണേറ്റ് നിക്കൽ, നിക്കൽ. ഇനി ബ്രാക്കറ്റിൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം? അതിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ചെയ്യണം. നോക്കാം എങ്ങനെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ചെയ്തെന്നുള്ളത്. ഈ സ്പീഷീസിന് നിങ്ങൾ എവിടെയെങ്കിലും ചാർജ് കാണുന്നുണ്ടോ? ഇല്ല. അതിനർത്ഥം ഈ സ്പീഷീസിന്റെ ചാർജ് എത്രയാണ്? സീറോ. എന്ന് വെച്ചാൽ ഈ കോർഡിനേഷൻ സ്ഫിയറിന്റെ ചാർജ് എത്രയാണ്? സീറോ ആണ്. കോർഡിനേഷൻ സ്ഫിയർ എന്ന് പറഞ്ഞാൽ സെൻട്രൽ മെറ്റൽ ആറ്റം പ്ലസ് ലിഗാൻഡ്. അപ്പൊ സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ ചാർജ് പ്ലസ് ലിഗാൻഡിന്റെ ചാർജ് നമുക്ക് സീറോ കിട്ടണം. സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ ചാർജ് എത്രയെന്ന് നമുക്ക് അറിയില്ല, അത് അറിഞ്ഞിട്ട് ഇവിടെ എഴുതണം. സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ ചാർജ് ഞാൻ എക്സ് എന്ന് എടുത്തു. ലിഗാൻഡിന്റെ ചാർജ് എനിക്ക് കണ്ടുപിടിക്കണം. ലിഗാൻഡ് ഏതാണ്? സി ഒ എന്ന് പറഞ്ഞാൽ എങ്ങനത്തെ ലിഗാൻഡാ? ഒരു ന്യൂട്രൽ ലിഗാൻഡാ. ന്യൂട്രൽ ലിഗാൻഡിന് ചാർജ് ഉണ്ടാവോ? ഇല്ല. അപ്പൊ ന്യൂട്രൽ ലിഗാൻഡിന് ചാർജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പ്ലസ് ഫോർ ഇൻറ്റു സീറോ സീക്വൽ ടു സീറോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ എക്സ് പ്ലസ് സീറോ സീക്വൽ ടു സീറോ. അപ്പൊ എക്സ് സീക്വൽ ടു എന്ത് വരും? സീറോ. എന്ന് വെച്ചാൽ നിക്കലിന് ഇവിടെ ചാർജ് ഇല്ല. എന്ന് വെച്ചാൽ നിക്കലിന് ചാർജ് ഇല്ല. അപ്പൊ നിക്കൽ സീറോ എന്നുള്ളത് ഞാൻ എഴുതും. ടെട്രാ കാർബണൈൽ നിക്കൽ സീറോ. ഇതിനിടയിൽ ഒന്നും സ്പേസ് ഇല്ല കേട്ടോ. ടെട്രക്കും കാർബണൈലിനിടയിൽ സ്പേസ് ഇല്ല. കാർബണൈൽ നിക്കലിനിടയിൽ സ്പേസ് ഇല്ല. നിക്കലിനും ഈ സീറോക്കും ഇടയിൽ എന്തില്ല? സ്പേസ് ഇല്ല. ഐ തിങ്ക് ഇറ്റ്സ് ക്ലിയർ ഫോർ യു. ഓക്കെ, ഇനി നെക്സ്റ്റ്. AG, NH3 twice, close the bracket, Cl. Okay, പേര് എഴുതുമ്പോൾ ഫസ്റ്റ് കാറ്റിയോൺ പിന്നെ ആനയോൺ. ഇവിടെ ആരാണ് കാറ്റിയോൺ? അയോണൈസേഷൻ സ്ഫിയർ ആണ്. ആനയോൺ കാറ്റിയോൺ കോർഡിനേഷൻ സ്ഫിയർ ആണ്. ആനിയോൺ അയോണൈസേഷൻ സ്ഫിയർ ആണ്. അപ്പൊ കാറ്റിയോണിന്റെ പേര് ഏതാണ്? കോർഡിനേഷൻ സ്ഫിയറിന്റെ പേര് എങ്ങനെ എഴുതും? ഫസ്റ്റ് ലിഗാൻഡ്. ലിഗാൻഡിന്റെ പേരെന്താണ്? അമ്മായിൻ. യെസ് അമ്മായിൻ. ഓക്കെ, അമ്മായിൻ എന്നുള്ളത് എഴുതി. ഇനിയോ അതിന് നമ്പർ എഴുതണല്ലേ. പ്രിഫിക്സ് ആയിട്ട് എന്താണ്? ഡൈ ആണ് അല്ലേ. ഡൈ. രണ്ടെണ്ണം ആണെങ്കിൽ ഡൈ, മൂന്നെണ്ണം ആണെങ്കിൽ ട്രൈ. അപ്പൊ ഡൈ അമായിൻ എന്നുള്ളത് വരും. ഡൈ അമായിൻ. അപ്പോൾ ഇതിനിടയിൽ സ്പേസ് ഇല്ല കേട്ടോ. ഡൈ അമായിൻ. എന്നിട്ട് ആരുടെ പേര് എഴുതണം? സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ പേര് എഴുതണം. ആരാ സെൻട്രൽ മെറ്റൽ ആറ്റം? സിൽവർ. സിൽവർ. അപ്പോൾ ഡൈ അമൈൻ സിൽവർ, സ്പേസ് ഇല്ലാതെ. ഓക്കെ, ഇനി ഓക്സിഡേഷൻ സ്റ്റേറ്റ് ചെയ്യണം. ഓക്കെ, ഓക്സിഡേഷൻ സ്റ്റേറ്റ് എത്രയാണ് നോക്കാം നമുക്ക്. എന്താണ് ഈ സ്പീഷീസിന് മൊത്തം ചാർജ് എത്രയാണ്? ഈ സ്പീഷീസിന് ചാർജ് നമുക്ക് കിട്ടും സീറോ. എങ്ങനെ ഈ സ്പീഷീസിന്റെ ചാർജ്? കാറ്റിയോണിന്റെ ചാർജ് പ്ലസ് ആനയോണിന്റെ ചാർജ്. കാറ്റിയോണിന്റെ ചാർജ് പ്ലസ് ആനയോണിന്റെ ചാർജ് നമുക്ക് എത്ര കിട്ടണം? സീറോ കിട്ടണം. ഇവിടെ ആനയോൺ ആരാണ്? സി എൽ ആണ്. സി എല്ലിന്റെ ചാർജ് എത്രയാണ്? നെഗറ്റീവ് വൺ. അപ്പൊ നമുക്ക് കിട്ടി ആനയോണിന്റെ ചാർജ് നെഗറ്റീവ് വൺ. കാറ്റിയോണിന്റെ ചാർജ് പ്ലസ് ആനയോണിന്റെ ചാർജ് നമുക്ക് പൂജ്യം കിട്ടണം. ഇല്ല, ആനയോൺ നെഗറ്റീവ് വൺ കിട്ടിയാൽ കാറ്റിയോൺ എന്തായിരിക്കണം? പ്ലസ് വൺ. അപ്പോഴല്ലേ ഇത് സീറോ. പ്ലസ് വൺ പ്ലസ് നെഗറ്റീവ് വൺ, അപ്പൊ സീറോ. അപ്പൊ നമുക്ക് കിട്ടി കോർഡിനേഷൻ സ്ഫിയറിന്റെ ചാർജ് എത്രയാണ്? പ്ലസ് വൺ ആണ്. കോർഡിനേഷൻ സ്ഫിയർ എന്ന് പറയുമ്പം അവിടെ ആരൊക്കെയുണ്ട്? സെൻട്രൽ മെറ്റൽ ആറ്റം പ്ലസ് ലിഗാൻഡ്. അപ്പൊ നമുക്ക് മനസ്സിലായി കോർഡിനേഷൻ സ്ഫിയറിന്റെ ചാർജ് എത്രയാണ്? പ്ലസ് വൺ ആണ്. കോർഡിനേഷൻ സ്ഫിയർ എന്ന് പറഞ്ഞാൽ ആരാണ്? സെൻട്രൽ മെറ്റൽ ആറ്റം പ്ലസ് ലിഗാൻഡ്. സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ ചാർജ് പ്ലസ് ലിഗാൻഡിന്റെ ചാർജ് നമുക്ക് എത്ര കിട്ടണം? പ്ലസ് വൺ കിട്ടണം. സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ ചാർജ് നിങ്ങൾക്ക് അറിയാമോ? ഇല്ല. അതുകൊണ്ട് ഞാൻ എക്സ് എന്നെടുത്തു. എക്സ് എന്നെടുത്തു പ്ലസ്. ലിഗാൻഡിന്റെ ചാർജ് നമുക്കറിയോ? നോക്കാം ലിഗാൻഡിന്റെ ചാർജ് എത്രയാണ്. ന്യൂട്രൽ ലിഗാൻഡ് അല്ലേ NH3. അപ്പോ എനിക്ക് പറയാൻ പറ്റും 2 × 0 = +1. 2 × 0 എത്രയാണ്? സീറോ ഇറ്റ്സെൽഫ്. അപ്പൊ എക്സ് ഇസ് ഈക്വൽ ടു ഐ വിൽ ഗെറ്റ് പ്ലസ് വൺ. അപ്പൊ എന്താണ് എന്താണ് സെൻട്രൽ മെറ്റൽ ആറ്റത്തിന്റെ ചാർജ്? പ്ലസ് വൺ. അപ്പൊ ഞാൻ എഴുതി എന്ത്? വൺ. ഓക്കെ, അപ്പോ ഡൈ അമൈൻ സിൽവർ വൺ. കഴിഞ്ഞോ? ഇല്ല, കാറ്റിയോൺ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി ആരെ എഴുതണം? ആനയോൺ എഴുതണം. അപ്പൊ ഡൈ അമൈൻ സിൽവർ വൺ, സ്പേസ് ഇല്ലാതെ എഴുതി. അതിനുശേഷം കുഞ്ഞ് സ്പേസ് ഇട്ടിട്ട് ആരാണ് ആനയോൺ? ക്ലോറൈഡ് എഴുതി. ക്ലോറൈഡ്. ഓക്കെ, അപ്പൊ ഡൈ അമൈൻ സിൽവർ വൺ ക്ലോറൈഡ്. ഇതാണ് ആരുടെ പേര്? AgNH3 2 × Cl ന്റെ പേര്. ഓക്കെ, ഇനി ബാക്കി നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. താങ്ക് യു.